ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇപ്പൊ കാണാൻ പറ്റില്ല. ഹരേ കൃഷ്ണ, സോറി ടു ലേറ്റ്. ഹരേ കൃഷ്ണ. ശരിയായി പ്രഭുജി, കാണാം. ഹരേ കൃഷ്ണ. അപ്പൊ 7ാമത്തെ അധ്യായം മുതലാണ് നമ്മള് ഭക്തിയോഗത്തെ പറ്റി കാണുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? മയ്യാസക്ത മനഃപ്രാർത്ഥ യോഗം യുക്തജൻ മതാശ്രയ അസംശയം സമഗ്രമം യഥാ ജ്ഞാസ്യസി തച്ഛൃണു എന്നുകൊണ്ട് എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത്. എന്താ പറയുന്നത്? കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നതുകൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്ന എങ്ങനെയെന്ന് പറയുന്നത്. അതായത് ഇനി ഭക്തിയോഗത്തെ പറ്റി അല്ലെ ആസക്തമായ മനസ്സോടുകൂടി കഴിഞ്ഞ പ്രാവത്തിലെ യോഗത്തെ പറ്റി അവസാനിപ്പിച്ചിട്ട് അതിന്റെ കണ്ടിന്യൂഷൻ എന്താണ്? ആസക്തിയോട് എന്നിൽ ആസക്തി, അത് വേറെ ഒന്നിലും ആസക്തിയല്ല. എവിടെയാണ് അല്ലെ പടം കൊണ്ടിരിക്കുന്ന മനസ്സിൽ ഭഗവാനെ കണ്ടുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യം ചെയ്യുന്നത്, യോഗ ചെയ്യുന്നത് അല്ലെ. കഴിഞ്ഞ പ്രാവശ്യത്തിലെ യോഗ നമ്മൾ കണ്ടാണ് ധ്യാനയോഗം. അപ്പൊ അതേമാതിരി ആ ഭഗവാനെ എപ്പോഴും കണ്ടുകൊണ്ടെന്ന യോഗം പരിശീലിക്കൊണ്ട് എല്ലാ സംശയങ്ങളും നീങ്ങിട്ട് എന്നെയും പൂർണ്ണമായി അറിയാൻ എങ്ങനെയെന്ന് പറയാൻ കേൾക്കൂ. ശൃണുതം സ്വഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനം വിദ്യന്തത ഭദ്രാണി വിധിനോതി സുഹൃത് സദാം നഷ്ടപായേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത് ഉത്താമ ശ്ലോകെ ഭക്തിർഭവതി നൈഷ്ഠികം. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഭാഗവതത്തിൽ മറ്റുള്ള ശാസ്ത്രങ്ങളും പറഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നത്. കേൾക്കുന്നതും പറഞ്ഞിട്ട് കേൾക്കുന്നതും ഭഗവതിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്ന ഒരു പുണ്യകർമ്മം മാത്രമല്ലേ. ഭഗവാനാണ് പറഞ്ഞത്. ഏതാണ്? നമുക്ക് 2 മെയിൻ ഗ്രന്ഥങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വേദങ്ങൾ വെച്ചാൽ 4 വേദമുണ്ട്. മഹാഭാരതത്തിന് 5ാമത്തെ വേദമായിട്ടും ആചാര്യന്മാരെ പറയുന്നുണ്ട്. അതുകൂടാതെയുള്ള 2 കാര്യങ്ങൾ ഏതാണ്? ഒന്ന് പറയുന്നതാണ് ഭഗവത്ഗീത, അത് ഭഗവാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭാഗവതം ഭഗവാനെ പറ്റിയുള്ള ഭഗവാന്റെ ലീലകളെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഈ 2 കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടത്. അവ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നു, ഭഗവത്ഗീതയോടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കും തന്നെ ഒരു പുണ്യകർമ്മം അത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിലേർപ്പെടുന്ന ആ ഭക്തന്റെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്ന അതീന്ദ്രിയ ജ്ഞാനം ഭഗവാനിൽ തനിയെ വളർന്നു വരും. അതായത് ഭഗവാൻ അല്ലെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നമുക്കൊരു അഗ്നി, അതായത് നമ്മുടെ ആചാര്യൻ പറഞ്ഞ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് പരമാത്മാവിനെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്? അതന്നെ വലിയൊരു കാര്യമാണ്. അതായത് നമ്മുടെ ശരീരത്തിന് ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഭഗവാൻ തന്നെ എന്ത് ചെയ്യുന്നു? നമുക്ക് അതിനുള്ള ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി ഭഗവാൻ തന്നെ നമുക്ക് തരുന്നതാണ്. അത് ഭഗവാൻ ആ ജ്ഞാനം വളർത്താനുള്ള ഒരു കഴിവ് ഭഗവാൻ തന്നെ നമുക്ക് ഏതൊരു ഭക്തനും തരും. മനുഷ്യാണം സഹസ്രേഷു കഞ്ചിത് യദ്ദതി സിദ്ധയേ തഥാമപി സിദ്ധാനാം കഞ്ചിന്മാം വേത്തി തത്വത. അതായത് ഭഗവാൻ പറഞ്ഞതില് 1000കണക്കിന് ആൾക്കാരുണ്ടാവും. അതിൽ ചിലപ്പോൾ ഒരാൾക്ക് മാത്രമല്ല, ഇപ്പൊ കണ്ട കുറെ ഇഷ്ടംപോലെ ആൾക്കാരെ കാണിക്കുന്ന അതിൽ താഴെ കാണിക്കുന്ന ഒരു ഇതായിരിക്കും. ഇത്രയും ആൾക്കാർ ഓടിയാലും എന്താണ് അവസാനം ഒരാൾ മാത്രമേ ജയിക്കുന്നുള്ളൂ അല്ലെ. നമ്മൾ മാരത്തോണൊക്കെ വെച്ചാൽ 1000കണക്കിന് ആൾ ഓടാൻ നിൽക്കും, പക്ഷെ അതിൽ ഒരാൾ ജയിക്കും, ഒരാൾ രണ്ടാമതാവുന്നു. അപ്പൊ ഭഗവാനോട് പറഞ്ഞു അതേമാതിരി 1000കണക്കിന് ആൾക്കാരെ ഭഗവാനെ പറ്റി അറിഞ്ഞോ എന്നല്ല, എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല. അതിൽ തന്നെ ഒരാൾ മാത്രമേ പൂർണ്ണത നേടാൻ. പൂർണ്ണത എന്ന് പറഞ്ഞാൽ ഭഗവാനെ പറ്റി ഫുള്ളായിട്ടും അറിയാൻ. അങ്ങനെ പൂർണ്ണ നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അതായത് ഭഗവാൻ പറഞ്ഞ പലർക്കും ഭഗവാനെ പറ്റി മനസ്സിലായാലും അതിൽ തന്നെ 1000കണക്കിന് ഒരാൾക്ക് മാത്രമേ ശരിക്കും ഭഗവാന്റെ ജ്ഞാനം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അത്രയും കാര്യം. വേറൊരു കാര്യം കൊണ്ട് ഭഗവാൻ അങ്ങനെ എല്ലാവർക്കും ജ്ഞാനം കൊടുക്കുന്നില്ല എന്നാണ് ആചാര്യന്മാർ. കാരണം എന്താ അറിയോ? ഇവിടെ എന്താ ഉള്ള ഭഗവാൻ ഭക്തന്മാരുന്ന ഭക്തന്റെ ദാസനായിട്ടിരിക്കാനാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്ന് പറയും. എല്ലാവരെയും ദാസനായിട്ടിരിക്കാന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യം. അപ്പൊ അങ്ങേയറ്റം ഇരിക്കുന്ന ഒരു ദാസനായിട്ടാണ് ഭഗവാൻ ഇരുത്താൻ. അത് ആരാ ചെയ്യുന്നത്? നമ്മുടെ യോഗമായ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ഭഗവാന്റെ അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയും. ഈ അന്തരംഗ ശക്തി എന്താ ചെയ്യുന്നത്? അത് യോഗമായാണ്. അത് എപ്പോഴും ഭഗവാനെ ഒരു കെട്ടുറപ്പിച്ച ഒരു മായാരൂപത്തിൽ മറ്റുള്ളവരിൽ മറച്ചു പിടിക്കും. അത്രത്തോളം ആ ഭഗവാനിൽ വിശ്വാസമുള്ള ആൾക്കാർക്ക് മന്ത്രം നമ്മൾ നേരത്തെ കണ്ട ആ പുഴ കടന്നെത്തി അന്തരംഗ ശക്തി എന്ന് നമുക്ക് യോഗമായ നമുക്ക് ഭഗവാനെ കാണാനുള്ള മനസ്സിലാക്കാനുള്ള തരുള്ളൂ. എന്നുവെച്ചാൽ അത്രത്തോളം ഉള്ള ഒരു ഭക്തിക്ക് മാത്രമേ
ഭഗവാൻ അടിയറ വയ്ക്കുള്ളൂ എന്ന് പറഞ്ഞു. മനസ്സിലാവുണ്ടോ? അതിനെപ്പറ്റി ഇനി അടുത്തതിൽ വരുന്നുണ്ട്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദ്രി ഗോവിന്ദ സർവകാരണ കാരണം. അതായത് ആചാര്യന്മാര് മറ്റുള്ള പുസ്തകങ്ങളിൽ പറഞ്ഞ പറ്റിയാണ് കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിഭൂമാനുമായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. അല്ലെ, പെട്ടെന്ന് ഭഗവാനെ മനസ്സിലാക്കിയ ആർക്കൊരു അല്ലെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന പലപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടാനല്ലോ, ഒന്നെടുത്താൽ രണ്ട് കിട്ടും, രണ്ടെടുത്താൽ മൂന്ന് കിട്ടുന്ന വളരെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങളായി ഒന്നിനും വിലയില്ലാണ്ട്. അപ്പൊ ഇത്രത്തോളം വിലയുള്ള ഒരു കാര്യമാണ് അല്ലേ. അപ്പൊ പെട്ടെന്നൊന്നും ആൾക്കാർക്ക് ഭഗവാൻ മനസ്സിലാക്കാൻ കൊടുക്കില്ല. ഇത്രയും ഭക്തിയുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയണേ. സേവനത്തിന് വഴി എത്രയും എളുപ്പമെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിയിൽ നീങ്ങുന്നു? ഭൂമിരാ പൂനലോ വായൂഖം മനോബുദ്ധിരേവജ അഹങ്കാരം ഇതീയമ്മേ ഭിന്ന പ്രകൃതി രക്ഷത. എന്റെ ഭിന്നമായ, അതായത് ഇനി സൃഷ്ടിയുടെ ഒരു കാര്യത്തെ പറ്റി ഭഗവാൻ പറയാ ചെയ്യണം. ഭഗവാന് രണ്ട് തരത്തിലുള്ള ശക്തിയുണ്ട്. എന്താണ്? അതിന് പ്രകൃതി, ഈ ഭൗതിക പ്രകൃതിയിൽ ഭഗവാന്റെ രണ്ട് ശക്തികളായിരിക്കും. ഒന്ന് അപരാപ്രകൃതി എന്ന് പറഞ്ഞു, ഒന്ന് പരാപ്രകൃതി എന്ന്. അപരാപ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമി ജലം അഗ്നി അല്ലെ, പഞ്ചഭൂതങ്ങൾ. ഭൂമി ജലം വായു അഗ്നി ആകാശം, ഇങ്ങനെ 5 കാര്യങ്ങളാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയും. പഞ്ചഭൂതങ്ങളാലാണ് നമ്മുടെ ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ ഒരു 3 കാര്യം കൂടെ ഭഗവാൻ ചേർക്കുന്നത്, മനസ്സ് ബുദ്ധി അഹങ്കാരം മിഥ്യാഹങ്കാരം, ഈ 3 കാര്യങ്ങൾ. അപ്പൊ 5 3 8 കാര്യങ്ങളായി. ഈ 8 കാര്യങ്ങളെയാണ് പറയുന്നത് അപരാപ്രകൃതി എന്ന് പറയുന്നത്. അതാണ് സൂക്ഷ്മ ശരീരത്തിന്റെ സൃഷ്ടിയും എല്ലാമായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി അടങ്ങിയിരിക്കുന്നത്. പിന്നെ ഭഗവാൻ പറയുന്നത് എന്താണ്? അപ്രേമാം ഇതസ്തന്യാം പ്രകൃതി വിദ്യമേ പരം ജീവഭൂത മഹാബാഹോ യത്യം ധാര്യതേ ജഗത്. ഇതിന് ഭഗവാൻ പറഞ്ഞ ഈ അപരാപ്രകൃതി തരം താന്ന കാര്യങ്ങളാണ് 8 പ്രകൃതികൾ. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു ഇതിലൊക്കെ ഉപരിയായിട്ട് മറ്റൊരു വലിയൊരു ശക്തി കൂടിയുണ്ട്. അതാണ് ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹോ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ്. അതാണ് ജീവശക്തി എന്ന് പറയുന്നത്. ജീവസത്ത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്, ഭഗവാന്റെ തന്നെ അംശമാണ്. അത് എന്താണ്? അത് ആത്മീയ തലത്തിലുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ 5 3 8 വസ്തുക്കളോ അത് ഭൗതിക തലത്തിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളോടുകൂടി നമ്മുടെ ഈ ശരീരം സൃഷ്ടിക്കപ്പെട്ടുള്ളതെന്ന് പറയണേ. എന്തൊക്കെയാണ്? പഞ്ചഭൂതങ്ങളും മനസ്സ് ബുദ്ധി അഹങ്കാരം. പിന്നെ അത് ഭൗതിക തലത്തിലുള്ളതും തരംതാണെന്നുള്ളതും ഇതിന്റെ മേലെ ഇരിക്കുന്നതാണ് ജീവാത്മാവ്. അത് ആത്മീയ തലത്തിലുള്ള കാര്യം. ഇങ്ങനെ 8 3 9 കാര്യങ്ങളാണ് ഭൗതിക പ്രകൃതിയിൽ ഇരിക്കുന്നത്. മൊത്ത പലതരം ജ്ഞാനാൻ കിഞ്ചിതസ്തതി ധനഞ്ജയമായി സർവമിതം ബോധം സൂത്രേ മണികണ ഇവ. ഹേ ധനഞ്ജയ. എന്നിട്ട് ഭഗവാൻ പറഞ്ഞ എന്താ, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ആദ്യം ഭഗവാൻ പറഞ്ഞു ഭഗവാന്റെ സൃഷ്ടിയാണല്ലേ. എന്നിട്ട് എല്ലാം ഭഗവാനിലേക്ക് യോജിച്ചിരിക്കുന്നത് എങ്ങനെയാ ഭഗവാൻ പറഞ്ഞേ? ഒരു മാലയിൽ എങ്ങനെയാണോ മുത്തുകളെ കോർത്ത് വെച്ചിരിക്കുന്നത്, ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല അല്ലെ. അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ആ അൾട്ടിമേറ്റിന്റെ കാര്യമാണ് പറയണേ. എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർത്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. നേരത്തെ ഭഗവാൻ പറഞ്ഞ എന്താണ്? പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞേ. ഈ പഞ്ചഭൂതങ്ങളിൽ നിന്ന് നമ്മള് 5 രസങ്ങൾ വരുന്ന 5 നമ്മുടെ ഇതിലാണ് ജ്ഞാനേന്ദ്ര കർമ്മ രീതിയിൽ പറയും. കർമ്മത്തിന്റെ ഫലങ്ങൾ എന്ന് പറയുന്നത്, അതായത് ഭൂമിയിൽ നിന്ന് ഗന്ധം തന്നെയുള്ള ശക്തി കിട്ടുന്നത്, ജലത്തിൽ നിന്ന് രസത്തിന്റെ ശക്തി വരുന്നത്, അഗ്നിയിൽ നിന്ന് രൂപമുണ്ടാവുന്ന, വായുവിൽ നിന്ന് സ്പർശമുണ്ടാവുന്ന, ആകാശത്തിൽ നിന്ന് ശബ്ദമാണ്. അപ്പൊ പഞ്ചഭൂതങ്ങളിൽ നിന്ന് നമുക്ക് ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ ശക്തികൾ വരുന്നതെന്നും കൂടെ ഭഗവാൻ പറയുന്നുണ്ട് അതില്. അങ്ങനെ ഇരിക്കുന്ന ഈ ശരീരത്തിന് എന്താ ചെയ്യുന്നത്? ഭഗവാനുമായിട്ട് ഇങ്ങനെ ഒരേ നൂലുമാരി ഇങ്ങനെ കോർത്ത് കിടന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞ നിങ്ങൾ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളാണ് അന്ന് മറന്നു പോകുന്നത് അല്ലെ. നമ്മൾ മാലയിലുള്ള കാര്യവും ഭഗവാന്റെ അടുത്താണെന്നും ഭഗവാന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു പോയിട്ട് അഹം എന്ന് പറഞ്ഞ് ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ചെയ്യുന്ന എല്ലാം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞല്ലേ ഭഗവാൻ പറഞ്ഞത്. അതല്ല, ഈ ഭൗതിക പ്രപഞ്ചത്തിലിരിക്കുന്ന ഭഗവാന്റെ സൃഷ്ടിയായ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നതല്ലേ. അത് പറയുന്നുണ്ട്. എന്നിട്ട് ഭഗവാൻ പറയുന്നുണ്ട് ഇതെല്ലാം മാലി കോർത്തിട്ട് എന്നോട് കിണക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞ് നമ്മൾ ഓർമ്മിപ്പിക്കാൻ. രസോഹപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. അതായത് ഹേ കുന്തിപുത്ര. എന്നിട്ട് ഭഗവാന്റെ സ്പെഷ്യാലിറ്റികളെ പറയണം. കാരണം ഓരോ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന അത് എല്ലാത്തിനും അതിൻ്റെതായ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇപ്പൊ നമ്മളൊരു
അഗ്നി എടുത്തിരുന്നില്ല, അഗ്നിയുടെ സ്പെഷ്യാലിറ്റി എന്താ? ആ ചൂടാണ് അല്ലെ. അഗ്നിക്ക് ചൂടില്ലെങ്കിൽ പിന്നെ അഗ്നി അല്ല അത് അല്ലെ. അതേമാതിരി അതാണ് ഇപ്പോൾ പറയുന്നത്, ഹേ കുന്തിപുത്ര, ജലത്തിലെ രസം, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് ഭഗവാൻ സൃഷ്ടിച്ചുള്ള ഈ പ്രപഞ്ചത്തിൽ ഓരോന്നിനും ഒരേ സ്പെഷ്യാലിറ്റി കൊടുത്തിട്ടുണ്ട്. ആ സ്പെഷ്യാലിറ്റി കൊടുക്കാൻ കാരണം അത് ഭഗവാനാണെന്ന്. എന്തൊക്കെയാണ്? ജലത്തിലെ നമുക്കറിയാം, ശുദ്ധജലം എടുത്തു കഴിഞ്ഞാൽ അതിന് പ്രത്യേക രസമുണ്ട്. കടലിലെ വെള്ളത്തിന് ഒരു പ്രത്യേക ഉപ്പുരസം, അതുകൊണ്ടാണ് അതിനെ കടലിലെ വെള്ളം എന്ന് പറയുന്നത് അല്ലെ. അല്ലാത്ത കുടിക്കുന്ന വെള്ളത്തിന് നമ്മൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ശരിക്കും ഉള്ളി ഈ ഭൂമിയുടെ അടിയിൽ നിന്നൊക്കെ വരുന്ന വെള്ളത്തിന് പ്രത്യേക ടേസ്റ്റ്. അപ്പൊ ജലത്തിലെ രസവും പറയാം അതും ഭഗവാൻ തന്നെയാണ്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും തന്നെ, സൂര്യനും ചന്ദ്രൻ ആരാ പ്രകാശം കൊടുക്കുന്നത്? അത് ഭഗവാനാണ് കൊടുക്കുന്നത്. ഭഗവാൻ പറയുന്നുണ്ട്, അതെ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ഓറയുണ്ട് അല്ലെ. നമ്മൾ കണ്ടു ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞല്ലേ. ആ ബ്രഹ്മജ്യോതിയാണ് ഭഗവാന്റെ ശരിയായ രൂപം. ദ്വിവിധമായിട്ടുള്ള രൂപം മറച്ചു പിടിക്കുന്ന ബ്രഹ്മജ്യോതിസാണ് ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശം ഉണ്ടാക്കുന്നത്. പക്ഷെ എന്താ ചെയ്യുന്നത്? ഈ ഭൗതിക ലോകത്തിലെ ഒരു മൂടുപടം മാറി ഒരു ഇരിക്കുന്നതുകൊണ്ട് എന്താ ചെയ്യുന്നത്? ആ പ്രപഞ്ചത്തിലെ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ് നമുക്ക് കാണാൻ പറ്റില്ല ഇവിടുന്ന്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഓരോ ബ്രഹ്മാണ്ടത്തിലും, അതായത് ഓരോ സ്ഥലത്തിലും ഓരോ സൂര്യന്മാരെ സൃഷ്ടിച്ചു വിടുന്നുണ്ട്. ആ സൂര്യന്മാർക്കുള്ള ശക്തി കൊടുക്കുന്നതാണ് അത് ഭഗവാനാണ് കൊടുക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, ആ സൂര്യന്റെ ശക്തി കൊണ്ടാണ് ചന്ദ്രനും പ്രകാശിക്കുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, സൂര്യന്റെയും ചന്ദ്രന്റെയും പ്രകാശവും ഞാൻ തന്നെയാണെന്ന് പറയുന്ന ഭഗവാൻ. അതുകൊണ്ടോ വേദമന്ത്രങ്ങളെ പ്രണവം ഓങ്കാരം അല്ലെ. നമ്മൾ ശരിക്കും നാമം ചെല്ലുന്നത് അല്ലെ, നമശിവായ എന്ന് പറയുന്നത്, ഓം നമശിവായ എന്ന് പറയുന്ന ഒരു മന്ത്രമായിട്ട്, ഓം നമോ ഭഗവതേ വാസുദേവ. അത് ഏത് മന്ത്രം ചെല്ലുമ്പോഴും ആ ഭഗവാന്റെ സിംപ്ലിഫൈഡ് രൂപമാണ് ഏതാണ് ഓം എന്ന് പറയുന്നത്. അതായത് എല്ലാം ഭഗവാന്റെ 3 രൂപങ്ങളുണ്ട്. ആ ഓം, അതായത് സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയുന്ന 3 കാര്യങ്ങളുടെ ഭഗവാന്റെ അല്ലെ. ഈ ഭഗവാന്റെ 3 തലങ്ങളായിട്ടാണ് സൃഷ്ടി സംഹാരം ഇരിക്കുന്നത്. അത് 3 കൂടി ചേരുമ്പോൾ ഭഗവാനെ. അപ്പൊ ആ ഓങ്കാരം ഇരിക്കുന്നതിന്റെ ഇത് എല്ലാത്തിനെയും സൃഷ്ടിസ്ഥിതി സംഹാരത്തിനെ പിടിച്ചുകൊണ്ട് ആ ഓങ്കാര രൂപം എവിടെ ഇരിക്കുന്നു? അത് ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ രൂപം എന്നാണ് അതിലെ വേദങ്ങളിലെ പ്രണവമന്ത്രം, അതായത് ആ ഓങ്കാരവും ഭഗവാനാണെന്ന് പറയുന്നത്. പിന്നെ ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ പുരുഷൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ മാത്രം ഇവിടെ പറയണോ, സ്ത്രീകളെ പറ്റി പറഞ്ഞില്ല എന്ന് പറയുന്നില്ല കേട്ടോ. അത് പറയരുത്. കാരണം ആദ്യം ഉണ്ടായത് ഭഗവാനെ നമ്മൾ പറയുന്ന പുരുഷൻ എന്ന് പറഞ്ഞ, അപ്പൊ ആ ഒരു ബേസിക് കൺസെപ്റ്റിലാണ് പറയുന്നത്. അല്ലാണ്ട് ആണുങ്ങളെ മാറ്റം പറ്റി പറഞ്ഞ ആരും പറയേണ്ടത് അങ്ങനെയല്ല. അത് അപ്പൊ പുരുഷനിലെ പൗരുഷവും ഞാനാകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ഭഗവാന്റെ ഓരോ ശക്തികളെ പറഞ്ഞിട്ടോ, ബീജം മാം സർവഭൂതാനം വിധി പാർത്ഥ സനാതനം ബുദ്ധിർമതാസ്മി തേജസ തേശ്വനി സിനാമഹം സുരേ. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സും ഞാൻ തന്നെ അല്ലെ. ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട് ജീവജാലങ്ങളുടെ ആദി ബീജം ഞാനാണെന്നാണ് പറയുന്നത്. ഇവിടെ ബുദ്ധികാരൻ അല്ലെ, നമ്മുടെ പഴയ പ്രസിഡന്റിനെയാണ് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അപ്പൊ ബുദ്ധിമാന്മാരുടെ ബുദ്ധി, അതുകൊണ്ടാണ് നമ്മൾ അവരെ ബുദ്ധിമാന്മാരെന്ന് അല്ലെ. അതായത് മഹാന്മാരുടെ തേജസ് എല്ലാം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞത്. പക്ഷെ അതിന്റെ ആദ്യമായിട്ട് ഭഗവാൻ ഒരു കാര്യം എന്താണ്? ജീവജാലങ്ങളുടെ ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. അതായത് ഈ സൃഷ്ടി നടക്കുന്ന കാലത്ത് ഭഗവാൻ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഭഗവാൻ സൃഷ്ടി നടത്തണം തോന്നുമ്പോൾ ഭഗവാൻ എപ്പോഴും ധ്യാനത്തിലെപ്പോഴും ഭഗവാൻ ഉറക്കെന്ന് പറഞ്ഞില്ല, ഭഗവാൻ എപ്പോഴും ധ്യാനത്തിലായിരിക്കുന്നത്. അങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന ഭഗവാൻ ഇവിടെ സൃഷ്ടി നടത്തേണ്ട സമയം എന്ന് പറയുമ്പോൾ ആ വൈബ്രേഷനിലെ 3 ഗുണങ്ങൾ വരുന്നുണ്ട്. അതാണ് സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം എന്ന് പറയുന്നത്. ആ 3 ഗുണങ്ങളെ പറ്റി പറയുന്ന കാര്യമാണ് അത് പ്രധാന എന്ന് പറയും. ഈ പ്രധാനത്തിലേക്ക് എന്താ ചെയ്യുന്നത്? ഭഗവാൻ നേരത്തെ പറഞ്ഞ പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളെ, പഞ്ചജ്ഞാനെല്ലാം ഇരിക്കുന്നത്. അതേപോലെ തന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതെല്ലാം കൂടെ വന്ന് ചേരുമെന്ന് 23 ഗുണങ്ങൾ അതിൽ വരുന്നുണ്ട്. അപ്പൊ പറയുന്നത് മഹത്വത്വം എന്നാണ് പറയുന്നത്. ആ മഹത്വത്വം ഇരിക്കുന്ന ഒരു ഗോളുമാരി ഇരിക്കുന്ന മഹത്വത്വം എന്നാണ്. ഈ മഹത്വത്വം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ആത്മീയ പ്രപഞ്ചം നടക്കും ഒരു മേഘം മാതിരി ഒരു തടസ്സം വന്നിട്ട് രണ്ടിനെ രണ്ടായിട്ട് കാണിക്കുക. അപ്പോൾ ഭൗതിക ഇരിക്കുന്ന ഈ മഹാതത്വത്തിന് എന്താ ചെയ്യുന്നത്? അതിലേക്കാണ് ഭഗവാന്റെ പുരുഷാവതാരം എന്ന് പറയുന്നത്. നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. പുരുഷാവതാരം എന്ന് പറയുന്നതാണ് കാരണോദായ വിഷ്ണു എന്ന് പറയുന്നുണ്ട്. ആ കാരണോദായ വിഷ്ണു അതിലേക്ക് കയറുക ചെയ്യുന്നത്. ഏതിലേക്ക്? മഹത്വത്തിലേക്ക്. ഈ മഹത്വത്തിലേക്ക് കാരണോദായ വിഷ്ണു കയറിക്കഴിഞ്ഞാല് ആ കാരണോദായ വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിച്ചു. ബ്രഹ്മാണ്ടം വെച്ചാൽ നമ്മുടെ ഈ കാണുന്ന ഈ സൂര്യമണ്ഡലം മാത്രമല്ല, കോടി ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് തന്നെ അറിയില്ല എത്ര ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കാരണോദകാശേഷി നടക്കുന്നത്. ആ കാരണോദകാശി അപ്പൊ ഈ സൃഷ്ടിക്കപ്പെടുന്ന ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഇരുട്ടായിരിക്കും. കാരണം അത് ഭൗതിക പ്രപഞ്ചത്തിലായിരിക്കുന്നത്.
ആ ഇതിലേക്ക് എന്താ ചെയ്യുന്നത്, കാരണോദകശായിന്ന് ഗർഭോദകശായി വിഷ്ണു എന്നുള്ള വേറൊരു വിഷ്ണു രൂപപ്പെട്ടിട്ട് അത് ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവും. ആ ഓരോ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നും എന്താണ് ബ്രഹ്മാവ് ആദ്യത്തെ സൃഷ്ടി ബ്രഹ്മാവാണ്. ഓരോ ബ്രഹ്മാണ്ടം, അപ്പൊ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ സൂര്യചന്ദ്രന്മാരുണ്ട്. അപ്പൊ നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിലും ഒരു സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്. അവിടെ ഉണ്ടാവുന്ന ഗർഭോദകശായി വിഷ്ണു. ആ ഗർഭോദകശായി വിഷ്ണുന്റെ നാഭിയിൽ നിന്നാണ് താമര വന്നിട്ട് അതിന് എന്ത് സൃഷ്ടിക്കപ്പെടുന്നു, ബ്രഹ്മാവിനെ ആദ്യം സൃഷ്ടിക്കപ്പെടുന്നത്. ആ ബ്രഹ്മാവിന് ഒന്നുമല്ല, കാരണം 4 ചുറ്റും കടലാ കാണുന്നത്. ആ ബ്രഹ്മാവാണ് 1000 ഈ ദേവവർഷങ്ങൾ തപസ്യായിട്ട് ഭഗവാൻ വന്നു എന്നും ഭഗവാൻ വേദം ഉപദേശിച്ചു കൊടുക്കുന്നു പറഞ്ഞത്. അതെ, അങ്ങനെ ബ്രഹ്മാവിനോട് ഈ സൃഷ്ടി ചെയ്യാൻ പറയുമ്പോൾ ആ ഓരോ സൃഷ്ടിക്കും ചെയ്യുന്നതിനെ പറ്റി എന്താണ്, ഈ കാരണോപദേശായ വിഷ്ണുവിന്റെ കണ്ണിൽ നിന്ന് എന്താ ചെയ്യുന്നത്, ഓരോ അതായത് ജീവസത്തകൾ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ആ ജീവസത്തകളെ ഓരോ സ്ഥലത്തും ഓരോ ബ്രഹ്മാണ്ടത്തിൽ ഇങ്ങനെ കൂടി വരുന്ന ആ ജീവസത്തകൾ ഉപയോഗിച്ചിട്ടാണ് ബ്രഹ്മാവ് ശരീരം കൊടുത്തുകൊണ്ട് ഓരോ സൃഷ്ടികൾ നടത്തുന്നത്. 84 കോടി ജീവജാലങ്ങൾ നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്ന് പറഞ്ഞ സൂര്യമണ്ഡലത്തില് അതിലിങ്ങനെ ബ്രഹ്മാവ് സൃഷ്ടിച്ചിരിക്കണേ. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് ആദിബീജം അല്ലെ, ഭഗവാന്റെ കണ്ണിൽ നിന്നാണ് എന്താ പറയുന്നത് ജീവസത്തകൾ വരുന്നത്, കാരണോദകാശ വിഷ്ണുണ്ട്. അതിന്റെ കാര്യം പറയാണ് ഭഗവാൻ. ആ കാരണോദക വിഷ്ണു എന്ന് പറഞ്ഞാൽ പരമാത്മാവിൽ നിന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ട്, എങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ പറയണത് ആദിബീജം ഞാനാകുന്നു എന്ന് പറയുന്നത്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സുകളുടെ തേജസ്സും ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുകയാണ്. എന്നിട്ടോ ജൈവ സാത്വികാഭാവ രാജസാസ്തമ സാക്ഷയേ മത്ത ഏവേദി താൻ വിദ്യം നത്വാഹം തേഷു ദേമയേ. സ്വാത്വികളുടെ രാജസത്വവും താമസികളുടെ, അതായത് നമ്മുടെ 3 ഗുണങ്ങൾ പഠിച്ചല്ലേ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതിന്റെ പറയണം സാത്വികളുടെ, അതായത് സത്വഗുണമുള്ളവരുടെയും രജോ ഗുണമുള്ളവരുടെയും താമസ ഗുണങ്ങളെ എല്ലാ അവസ്ഥയും എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങൾ. അതായത് ഭഗവാൻ പറഞ്ഞാൽ നല്ലതായാലും ചീത്തയായാലും, നെഗറ്റീവ് ഓർ പോസിറ്റീവ്, അത് വേറെ മറ്റുള്ള ആൾക്കാർ പറഞ്ഞ അല്ലെ, സാത്താൻ വേറെ ദൈവം വേറെ എന്ന് പറഞ്ഞില്ല. ഭഗവാൻ പറഞ്ഞ എവറിത്തിങ് ഈസ് പ്രൊഡ്യൂസ് ഫ്രം മീ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അല്ലാണ്ട് ഇവിടെ നല്ലതായാലും ചീത്തയായാലും നെഗറ്റീവ് ഓർ പോസിറ്റീവ് എവറിത്തിങ് കമ്മിങ് ടു ഫ്രം മീ എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. സാത്വികങ്ങളും രാജസങ്ങളും താമസികങ്ങളും 3 ഗുണങ്ങളെ പറ്റി പഠിച്ചു. ആ ഗുണങ്ങളും അതിന്റെ അവസ്ഥകളും, ആ ഓരോ ഗുണങ്ങൾ വന്നാലും അതിനുള്ള അവസ്ഥകളും അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ച ഭഗവാൻ സൃഷ്ടി നടത്തുമ്പോൾ അതിന് 3 ഗുണങ്ങളാണ് ആദ്യം ഉണ്ടാവുന്നത്. ആ ഗുണങ്ങളുടെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. കാരണം ഭഗവാൻ പറഞ്ഞത് അല്ലെ, വെള്ളത്തിന്റെ കാര്യം, അഗ്നി ആയാലും അങ്ങനെ എല്ലാത്തിൻ്റെയും ഓരോ ഗുണങ്ങൾ അവിടെ ആരാണ്, ഭഗവാൻ സൃഷ്ടിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവയുടെ ഗുണങ്ങളുടെ അത് സ്പെസിഫിക്കേഷൻ അതാണെങ്കിലും ഭഗവാൻ പറഞ്ഞ അത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. കാരണം അതിന് ഭഗവാനും അതും സെപ്പറേഷനിൽ അത് വന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഭഗവാൻ എന്താണോ കൊടുത്തത് ഓരോന്നിനും അത് ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനതയല്ല, ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനമല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഭഗവാൻ പറയാൻ ഈ പ്രപഞ്ചവും ഈ ത്രിഗുണങ്ങളും എല്ലാ കാര്യങ്ങളും വന്നത് ഭഗവാനിൽ നിന്നാണ് അല്ലെ, സൃഷ്ടി ഭഗവാനിൽ നിന്നാണ്. അതൊന്നും ഭഗവാനായിട്ട് യാതൊരു റിലേഷനും ഇല്ല എന്നാ ഭഗവാൻ. എല്ലാം ഇൻഡിപെൻഡന്റ് ആയിട്ട് അവരുടേതായി പ്രവർത്തിക്കുന്നു. ഇതൊന്നും ഭഗവാന് ബാധകമല്ല, സൃഷ്ടി ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഇവയെല്ലാം ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട് ഈ പ്രപഞ്ചത്തിൽ വന്നതിന് ശേഷം ഈ പ്രളയകാലത്ത് നിന്ന് ഭഗവാൻ ഇനി പറയുന്നത് എന്ത്, ഇതെല്ലാം തിരിച്ച് വീണ്ടും ഭഗവാനിൽ പോയിട്ട് വീണ്ടും ഭഗവാനിൽ നിന്ന് വീണ്ടും വരുന്ന ഒരു പ്രക്രിയ ഉണ്ട് അവിടെ. ഹരേ കൃഷ്ണ. ദൈവീ ഹേഷ്യ ഗുണമയേ മമ മായാ ദുരദ്യ മാമേവായേ പ്രപദ്യന്തേ മായാമേധം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങളുടെ എൻ്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. ഏതാ 3 ഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഭഗവാൻ പറഞ്ഞത് ഭഗവാനിൽ നിന്ന് ഉണ്ടായതും പറഞ്ഞല്ലേ, അത് യാതൊരു ഭൗതിക പ്രകൃതി മുന്നോട്ട് പോകുന്ന അവിടുത്തെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഈ 3 ഗുണങ്ങളാണെന്നും ഭഗവാൻ പറഞ്ഞ് സൃഷ്ടിച്ച് ഞാനാണ്, പക്ഷെ എനിക്കതിൽ യാതൊരു കയ്യുമില്ല എന്നും പറയുന്നുണ്ട്. എന്നിട്ട് എന്താ പറയുന്നത്, എങ്കിലും ഭഗവാൻ പറഞ്ഞു ഈ ഭൗതിക, അതായത് ഈ ത്രിഗുണങ്ങളിൽ നിന്നും അതിജീവിക്കുക എളുപ്പമല്ല എന്ന് പറഞ്ഞ ഈ 3 ഗുണങ്ങളും, അതായത് ഇവിടുത്തെ മായയിൽ നിന്നും, മായാമേധം, അതായത് മായയിൽ നിന്നും പുറത്തു വരാനായിട്ടുള്ള വളരെ കഷ്ടമാണ് എന്നാണ്. എന്നിട്ട് എന്താ പറയണേ, എന്നാൽ എനിക്കായി സ്വയം അർപ്പിക്കുന്നവർക്ക് അല്ലെ, ഭഗവാനിലേക്ക് കൈ നീട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവാനും ഗരുഡനും കൂടെ വന്നിട്ട് ആ കടൽ വെള്ളത്തിൽ കിടക്കുന്ന വ്യക്തിയെ പൊക്കിക്കൊണ്ട് പോവുക ചെയ്യണം അല്ലെ. അതാണ് അവിടെ ഭഗവാൻ കാണിക്കുന്നത്. ഭഗവാന് വേണ്ടി എല്ലാം അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഭഗവാന്റെ റെസ്പോൺസിബിലിറ്റി അല്ലെ. നമ്മൾ ഭഗവാനെ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ ഇതിനു മുമ്പ് എവിടെയായിരുന്നു, ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലായിരുന്നു. അവിടെ ഭഗവാൻ നമ്മളെ കാത്തു സൂക്ഷിച്ചു. നമ്മൾ ഏതോ ഒരു സമയത്തിൽ അവിടെ നിന്ന് വിട്ടു പോന്നിട്ട് ഇപ്പൊ വരാം അല്ലെ, സുരേഷ് ഗോപി ഇതേ പോയി ദാ വന്നു എന്ന് പറഞ്ഞാൽ വരാന്ന് പറഞ്ഞിട്ടോ
യുഗായുഗങ്ങളായിട്ട് നമ്മൾ തിരിച്ചു പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഭഗവാൻ പറയുന്നത് ഈ ഭഗവത്ഗീതയൊക്കെ വായിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആചാര്യന്മാരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി എന്നിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ രക്ഷിച്ചു കൊള്ളാം എന്നാണ് പറയുന്നത്. അതായത് അല്ലാതെ ഭക്തിയില്ലാത്ത ഒരാൾക്കും എന്നിൽ അർപ്പിക്കാത്ത ഒരാൾക്ക് എന്താണ്, എൻ്റെ ഈ ത്രിഗുണങ്ങളിൽ നിന്നും ദിവ്യശക്തി അവിടുന്ന് അതിജീവിച്ചിട്ട് വരാൻ വളരെ കഷ്ടമാണ്. അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാം എന്നിൽ അർപ്പിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. നമാം ദുഷ്കൃതനൂഢ പ്രപദ്യന്തേ നരാധമാം മായാ ബൃഹതജ്ഞാന ആസുരം ഭവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയരും നിരീശ്വരവുമായി എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു എങ്ങനെയാണ് അല്ലെ ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന പറഞ്ഞാൽ അത് വളരെ എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. എങ്ങനെ രക്ഷപ്പെടാം? അത് എല്ലാം എന്നിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി ഭഗവാൻ പറയണേ, ആരൊക്കെയാണോ ഭഗവാന്റെ കൂടെ നിൽക്കുന്ന, അല്ല ഭഗവാനെ പ്രാർത്ഥിക്കുന്ന, ഭഗവാന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരും അല്ലാണ്ട് ഭഗവാനെ ആശ്രയിക്കുന്ന ആൾക്കാരും ആരൊക്കെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ 4 കൂട്ടരുടെ കാര്യമാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? 4 ദുഷ്കൃതികൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒന്ന് പറയുന്നത് മൂഢന്മാർ, അതായത് കഠിനാധ്വാനം ചെയ്യുന്ന ഭൗതിക, അതായത് നമ്മുടെ കഴുതകളെ പോലെ അല്ലെ ജോലി ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് ഇതൊന്നും അറിയില്ല. അവരെന്താ ഇങ്ങനെ എന്താണോ യജമാനന്മാർ പറയുന്നത് അതൊക്കെ കേട്ടിട്ട് നിങ്ങൾ നോക്കുക എന്നല്ലാണ്ട് ഭഗവാനെ പറ്റി യാതൊരു ചിന്തയില്ല അവർക്ക്. ജോലി ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക, അല്ലെങ്കിൽ അല്ലെ മൃഗത്തിന് തുല്യമായിട്ടൊരു ജീവിതമാണ് അവർ നയിക്കുന്നത് എന്ന് പറയുന്നത്. മനുഷ്യന്ന് പറയാനും അതേമാതിരിയുള്ള ആൾക്കാരാണ് അവർ പറയുന്നത് മൂഢന്മാരായിട്ടുള്ള ആൾക്കാരെന്ന്. അവർക്ക് അതിനൊന്നും സമയമില്ല, അല്ലെങ്കിൽ അവർ അതിനെപ്പറ്റി അന്വേഷിക്കുന്നില്ല, മനസ്സിലാകുന്ന അവർ ഒന്നും അറിയാതെ ഇങ്ങനെ പോവുക ചെയ്യുന്നത്. അവരെ പറ്റി വേണം, അവർ ഭഗവാനെ പറ്റി ഒരിക്കലും. കാരണം ഉദാഹരണം ഭഗവാൻ പറഞ്ഞത് പന്നിയുടെ കാര്യം. അത് പന്നിക്ക് മധുരപലഹാരം വെച്ച് നീട്ടിയാൽ എന്താ, അത് വളരെ ഡർട്ടി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ പന്നി കഴിക്കുള്ളൂ അല്ലേ. മധുരമായിട്ടുള്ള കാര്യങ്ങൾ നെയ്യിലുണ്ടാക്കി എന്ന് പറഞ്ഞാൽ പന്നിക്ക് അതിന്റെ ആവശ്യമില്ല. അതേമാതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും മൂഢന്മാരായ ആൾക്കാർക്ക് അതിന്റെ യാതൊരു ആവശ്യമില്ല എന്നാണ്. പിന്നെ നര അധമന്മാർ, അതായത് സംസ്കാര സമ്പന്നരായിരിക്കും, സാമൂഹികമായും രാഷ്ട്രീയമാരൊക്കെ എല്ലാവരും, പക്ഷെ അവര് ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെന്ന് അവര് അധമന്മാരാന്ന് പറയണം. അവർക്കും ഭഗവാനിൽ യാതൊരു വിശ്വാസം ഉണ്ടാവില്ല. ഈ പറയുന്ന ഒന്നും പറയുന്നവർ യാതൊരു വിശ്വാസമില്ല, അങ്ങനെയില്ല എന്ന് പറയണേ. അത് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്ത് പോലും അങ്ങനത്തെ പല ആൾക്കാരും ഉണ്ടെന്നാണ് പറയുന്നുണ്ട് അല്ലേ. പിന്നെ മൂന്നാമത്തെ ആൾക്കാരെന്താ, മായയാൽ അജ്ഞാനത്തിൽപ്പെട്ട ആൾക്കാരെ. അവരാണ് ഭൂമിതരായ ഊഹാപോഹക്കാർ, അതായത് വിദ്യാസമ്പന്നരായിരിക്കും, പഠിപ്പുണ്ടാവും, ഭൗതിക ജ്ഞാനം ഉണ്ടാവും, എല്ലാം ഉണ്ട്. പക്ഷെ എന്താ, പണ്ഡിതരായിരിക്കും, ജ്ഞാനികരായിരിക്കും, പക്ഷെ അവർക്ക് ആത്മീയമായ യാതൊരു ജ്ഞാനം അവർക്ക് ഉണ്ടാവില്ല. ഞാൻ നാളെ ഒരാളുടെ കാര്യം പറഞ്ഞില്ലേ, ഞങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ട് ഭഗവത്ഗീത കൊടുത്തിട്ട് വളരെ കൂളായിട്ട് പറഞ്ഞു എനിക്കിത് വേണ്ട എന്ന് പറയുന്ന അയാൾ. അദ്ദേഹം അപ്പൊ അതുപോലും അവർക്ക് സ്വീകരിക്കാനുള്ള ഒരു മനസ്സില്ല. കാരണം അവരിതിലൊന്നും വിശ്വസിക്കുന്നില്ല, ഭഗവാൻ ഉണ്ടെന്നൊന്നും വിശ്വസിക്കുന്നില്ല. അഹം എന്ന് പറഞ്ഞ് ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് അല്ലേ, എന്റെ ശക്തിയാണ്. ഭഗവാൻ നേരത്തെ എന്താ പറഞ്ഞേ, ബുദ്ധിയുമെല്ലാം ഞാൻ തന്നെയാന്നുള്ള കാര്യം അവർക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണത്. പിന്നെ ആസുരഭാവമുള്ളവരെ, നിരീശ്വരവാദികളൊക്കെ ഭഗവാനെ ഒന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരെ ഭഗവാൻ അവതരിച്ചില്ല, ഭഗവാൻ മനുഷ്യനാണെന്ന് പറയുന്ന ആൾക്കാരും, ബ്രഹ്മമില്ലാന്നും അനധികൃത അവതാരങ്ങൾ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെ 3-4 തരത്തിലുള്ള ആൾക്കാരെ ഒരിക്കലും ഭഗവാന്റെ അടുത്ത് പോകുന്നില്ല എന്ന് പറയണം. മൂഢന്മാർ, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയുള്ളവരാണ്. അവരെന്താ ചെയ്യുന്നത്, ഫലം സ്വയം അനുഭവിക്കണം. അവർക്ക് ഭഗവാന് വേണ്ടി അവർ ഒന്നും സമർപ്പിക്കുന്നില്ല. ഇതിനുള്ള മിച്ചം ഉദാഹരണമാണ് കഴുതയാണ്. പിന്നെ നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ എന്നാൽ താണവരെ, മനുഷ്യരിലെ താഴ്ന്ന ആൾക്കാരെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. അവര് ഭഗവാൻ ഇല്ല എന്ന് പറയുന്നത്. പിന്നെ ദുഷ്കൃതികൾ, അതായത് അവർ മായയിൽപ്പെട്ട് കിടക്കുക, അവരതിന് പൊന്തി വരുന്നില്ല, എല്ലാം ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലേ. ജ്ഞാനത്തോടു കൂടിയവരാണ്, മായികമായ ഭൗതിക ശക്തികൾ അവരുടെ ആർജിതമാരെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴി തെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. 4ാമത്തെ കൂട്ടരെന്താ, ആസുരം ഭാവമാശ്രിതർ ആണ്. അതായത് 4ാമത്തെ ഇവർ തികച്ചും നാസ്തികരാണ്. അതായത് ഒന്നിനും കൊള്ളാത്ത ആൾക്കാർ. ഈ ഭൗതികമായിട്ട് അവർ വലിയ വലിയ ആൾക്കാരായിരിക്കും, പക്ഷെ ആത്മീയമായിട്ട് അവർക്ക് ഒരു യാതൊരു വിവരമില്ല എന്നാ പറയുന്നത് കേട്ടോ. പിന്നെ ഭഗവാൻ പറയുന്നത് 4 തരത്തിലുള്ള ആൾക്കാരെ എന്നെ അടുത്തേക്ക് വരുന്നുണ്ടെന്നാ പറയുന്നത്. ആരാണത്? ചതുർവിധ ഭജന്തേമം ജന സുഹൃത്തിനോ അർജുന ആർത്തോ ജിജ്ഞാസുര അർത്ഥാർത്ഥി ജ്ഞാനീജ ഭരതർഷഭ. ഹേ ഭരത കുലശ്രേഷ്ഠ, സുഹൃത്തികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരാണ്? ബുദ്ധിതരുണ്ട്, ധനകാംക്ഷികളുണ്ട്, ജിജ്ഞാസുകരുണ്ട്, പരമസത്യത്തിലെ അന്വേഷിക്കുന്ന 4 ആൾക്കാരുണ്ട്. അതായത് ഇവിടെ ആദ്യത്തെ കഥ എന്താ പറയുന്നത്, ആദ്യത്തെ പറഞ്ഞ ഗജേന്ദ്രമോക്ഷാണ് പറഞ്ഞേ. ഒരു
ഗജേന്ദ്രമോക്ഷം അർത്ഥാർത്ഥി എന്ന് പറയുന്നത്. കാരണം ഭഗവാന് വേണ്ടി എന്തെങ്കിലും കിട്ടാൻ വേണം. അപ്പൊ നമുക്കറിയാലേ, ആന പുഴയിൽ ചെന്നപ്പോൾ മുതലെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആദ്യം ഇങ്ങനെ ബലം പിടിച്ച് ഇങ്ങനെ രക്ഷിക്കാനൊക്കെ തോന്നും. അവസാനമായിട്ടാണ് ഗജേന്ദ്രൻ എന്ത് ചെയ്യണത്, അവിടുന്ന് ഒരു താമരപ്പൂ കൊടുത്തിട്ട് ഭഗവാൻ അർപ്പിച്ചിട്ട് ഭഗവാനെ എന്ന് വിളിക്കുക. നമുക്ക് ഗജേന്ദ്രൻ ഒരു ശാപം കിട്ടിയിട്ട് വന്നിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ വന്നിട്ട് ആദ്യം എന്ത് ചെയ്യണം, ആദ്യം മുതലേക്ക് ഇത് കൊടുക്കും, മോക്ഷം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഗജേന്ദ്രന് ആനയ്ക്ക് മോക്ഷം കൊടുക്കും. അപ്പം ആന ചോദിക്കും, എന്താ ഭഗവാനെ, ഞാനല്ലേ വിളിച്ചതെന്ന് ചോദിക്കും. അപ്പൊ ഭഗവാൻ പറയണത്, ദാസാനുദാസൻ, അത് ദാസന്റെ ദാസനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് ഒരു ദാസനെ, അതായത് ഭഗവാന്റെ ദാസനാണ് ആചാര്യൻ അല്ലേ. ആ ആചാര്യനെ ശുശ്രൂഷിച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സ്റ്റുഡന്റിനെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ടാണ് ഗജേന്ദ്രന്റെ കാല് പിടിച്ചത് ആരാണ്, മുതലാണ്. മുതലേക്ക് ആദ്യം മോക്ഷം കൊടുത്ത് പിന്നെ ഗജേന്ദ്രന് മോക്ഷം കൊടുത്തു. അങ്ങനത്തെ ആൾക്കാണ് അർത്ഥാർത്ഥി എന്ന് പറയുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. പിന്നെയോ ജിജ്ഞാസു എന്ന് പറയുന്നുണ്ട്. അതായത് ശൗനകാദി മഹർഷിമാര്, ലാസ്റ്റ് പടം കാണുന്നത് ശൗനകാദി മഹർഷികളെ എന്താ ചെയ്യുന്നത്, ഭാഗവതത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്ക് അറിയണം എന്നുള്ള ജിജ്ഞാസ വന്നപ്പോൾ അവർക്ക് ഭാഗവത കഥകൾ കേൾക്കാൻ ചെന്നിട്ട് ആ കഥകൾ കേൾക്കുക. അപ്പോൾ ജിജ്ഞാസുക്കള ആൾക്കാരെ പറ്റിയാണ് അത് പറയുന്നത്. ഭഗവാനെ പറ്റി അറിയണം എന്നുള്ള പറഞ്ഞ രണ്ടാമത്തെ കൂട്ടർ. പിന്നെ അർത്ഥാർത്ഥി, അത് ഭൗതിക ലാഭത്തിന് വേണ്ടി ആൾക്കാണ്. അതായത് ഈ താഴെ കാണുന്ന പടം ഉണ്ടല്ലേ, ഭഗവാൻ അനുഗ്രഹിക്കുന്നതായിട്ട്, അതാരാണത്, അതാണ് ധ്രുവ മഹാരാജ്. ധ്രുവ മഹാരാജ് എന്തായിരുന്നു ആഗ്രഹം അല്ലേ? ധ്രുവ മഹാരാജ് അച്ഛന്റെ മടിയിൽ കയറാന്നപ്പം ആദ്യത്തെ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ വന്നിട്ട് അവിടുന്ന് മടിയിൽ നിന്ന് ഇറക്കി വിടുകയല്ലേ. അപ്പൊ ആകെ ഒരു എന്താണ്, എനിക്ക് അച്ഛനേക്കാൾ വലിയ ആളാവണം, അച്ഛന്റെ മടിയിൽ കയറിക്കണം, അച്ഛനേക്കാളും വലിയ രാജാവാണ് എന്നുള്ള ഒരു ആഗ്രഹത്തിന് വെച്ചുകൊണ്ടാണ് ധ്രുവ മഹാരാജ് പോകുന്നത്. അങ്ങനെ പോയി പിന്നെ നാരദ മഹർഷിയെ കാണുന്നത്. നാരദ മഹർഷി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഭഗവാനെ പ്രതീക്ഷിച്ച് പിന്നെ വന്നിട്ട് തിരിച്ചു വന്ന് രാജ്യഭാരമൊക്കെ നോക്കുന്നത്. പക്ഷെ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത് എന്നുള്ളതാണ് പറയുന്നത് അർത്ഥാർത്ഥി. പിന്നെ ജ്ഞാനികളായിട്ടുള്ള സനൽകുമാരന്മാരെ, ശുകദേവ് ഗോസ്വാമി, ഇവരൊക്കെ ജനിച്ചപ്പോൾ തന്നെ അവർക്ക് ഭക്തി ഉണ്ടായിരുന്നു. അവർക്ക് ജ്ഞാനിയായിരുന്നു. അവർ ഭയങ്കര ജ്ഞാനമുള്ള ആൾക്കാരാണ് ജനിച്ചപ്പോഴേ തന്നെ ഇവരൊക്കെ. ആ ജ്ഞാനം കൊണ്ടാണ് അവര് ഭഗവാൻ. അപ്പൊ ഈ 4 കൂട്ടരാണ് ഇവിടെ ഭഗവാനെ ശരിക്കും പ്രാർത്ഥിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ കൂടെ ഇവരാ പറയുന്നത്, ഇവിടെ പാഞ്ചാലി വസ്ത്രാക്ഷേപണം തന്നെ, പാഞ്ചാലിയും ഭഗവാനെ പല ഭഗവാൻ എന്നിട്ട് ഇങ്ങനെ ഈ വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് പാഞ്ചാലി പല വൃന്ദാവനത്തിലെ കൃഷ്ണ, ദ്വാരകയിലെ കൃഷ്ണ, ആ കൃഷ്ണ എന്നിങ്ങനെ പല കൃഷ്ണന്മാരെ വിളിക്കുന്നത്. അവസാനമാണ് എന്റെ കൃഷ്ണ എന്ന് വിളിക്കുന്നത് പാഞ്ചാലി. അപ്പോഴാണ് ഭഗവാൻ ഓടി വരുന്നത്. അപ്പൊ എന്റെ എത്ര വരാൻ വൈകിയെന്ന് വെച്ചാൽ എന്നെ ഇപ്പോഴല്ലേ വിളിച്ചുള്ളൂ എന്ന് ഭഗവാൻ ചോദിക്കണം അല്ലേ. എന്റെ കൃഷ്ണ എന്ന് വിളിക്കുന്ന ആ സമയത്താണ്. അങ്ങനെ അപ്പോഴേക്കും ഒന്നും സംഭവിച്ചില്ല. പക്ഷെ അതിനു മുമ്പേ ഭഗവാൻ വന്നിട്ട് ആ വസ്ത്രം കൊടുക്കുക ചെയ്യുന്നത്. അതാണ് പാഞ്ചാലിയുടെ പടങ്ങൾ. ഇപ്പൊ താഴെ എന്താ കൊടുത്തിരിക്കുന്നത്, ഹനുമാന്റെ അല്ലെ. ഹനുമാൻ ദാസരൂപത്തിലാണ് ഇവിടെ ഭഗവാന്റെ ദാസനായിട്ടിരിക്കുന്നത്. ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട് ദാസ്യ രൂപത്തില്. അതാണ് ഹനുമാന്റെ പടം കൊടുത്തിരിക്കുന്നത്. മുകളിലിരിക്കുന്ന അല്ലെ, ഇവിടെ കാരാഗ്രഹത്തിൽ കിടക്കുന്ന ദേവകിയുടെയും ആ പടാണ് കൊടുത്തിരുന്നത്. അവിടെ വന്നിട്ട് അല്ലെ ഭഗവാനെ മകനായിട്ട് കിട്ടണമെന്ന് ഭഗവാൻ വന്നിട്ട് ഭഗവാന്റെ വിശ്വരൂപം കാണിച്ച് ഫുൾ രൂപം കാണിച്ചിട്ട് ഭഗവാൻ എല്ലാ കാര്യങ്ങളും പറയണം അവിടെ. അതാണ് ഭഗവാൻ അവിടെ പ്രാർത്ഥിച്ചത്. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇവിടെ നമ്മൾ പടം കാണിച്ചിരിക്കുന്നത് ഭഗവാന്റെ. ഇവിടെ ഈ 4 തരത്തിലുള്ള കൂട്ടാണ് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ പ്രപദ്യന്തേ വസുദേവ സർവമതി മഹാത്മാസു ദുർലഭ. അതായത് അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയൊന്നും മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കണം. എന്താണ് ഭഗവാൻ പറയുന്നത് വെച്ചാൽ, വളരെ ജ്ഞാനമുള്ള ആൾക്കാരെ പല ജന്മങ്ങൾ എടുത്തിങ്ങനെ വരുമ്പോഴാണ് അവർക്ക് ശരിക്കും ഭഗവാൻ ആരാണെന്ന്. അല്ലെ, ചില ആൾക്കാർക്ക് ഈ പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്കും ഭഗവാന്റെ ആദ്യം ഭഗവാൻ പറഞ്ഞ 1000-ൽ ഒരാൾക്ക് മാത്രമേ എന്നെ മനസ്സിലാവുള്ളൂ അല്ലെ. അതിലും 1000-ൽ ഒരാൾക്ക് ശരിക്കും ഞാൻ ആരാണെന്ന് അറിയുള്ളൂ എന്ന് വേണ്ട. അപ്പൊ അതേമാതിരിയുള്ളത് ഭഗവാൻ പറയുന്നത് അസംഖ്യം ജനന മരണങ്ങൾക്ക് വളരെ ജ്ഞാനമുള്ള വ്യക്തിക്ക് എന്താണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ സർവജ്ഞനായിട്ട് ആരാണ് ഭഗവാൻ എന്നുള്ള മനസ്സിലാക്കുന്നുള്ളേ. ഇവിടെ ഗോപസ്ത്രീകളുടെ കാര്യമാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ഗോപസ്ത്രീകൾക്ക് മനസ്സിലായിട്ട് ഭഗവാൻ ആരായിരുന്നു. അതേമാതിരി വളരെ ജ്ഞാനമുള്ള ആൾക്കാരെ പല ജനന മരണങ്ങൾക്ക് ശേഷമാണ് ഭഗവാൻ ആരാണെന്ന് അങ്ങനെ ഇരിക്കുന്ന ആളാരാണ്, എന്നെ ശരണം പ്രാപിക്കുന്നു പറഞ്ഞാൽ ഭഗവാൻ സർവ്വവ്യാപിയാണെന്ന് മനസ്സിലാക്കി എല്ലാം ഭഗവാനാണെന്നും ഈ പ്രപഞ്ചത്തിൽ കാരണം ഓരോ ശക്തികളും. ഇപ്പോൾ ഭഗവാൻ പറയുന്നില്ലേ, ബുദ്ധിമാന്റെ ബുദ്ധിയും അഗ്നിയിലെ അഗ്നിയും അല്ലെ സൂര്യചന്ദ്രന്മാരും എല്ലാം ഞാനാണെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്, നമ്മളിലെ എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ, നമ്മളിലെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ അതാരാണ്, അത് ഭഗവാൻ തന്നിട്ടുള്ളതാണെന്ന് വെക്കണം. അപ്പൊ അതും ഭഗവാന്റെ ഒരു
ദക്ഷിണയാണ് നമുക്കായിട്ടല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം? ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി നമുക്ക് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുക. ഇനിയുള്ള ജന്മങ്ങളും നന്നാക്കി തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ ജീവിക്കാനുള്ള ഭഗവാൻ പറഞ്ഞ അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണെന്നുള്ളേ. ആദ്യമേ ഭഗവാൻ പറഞ്ഞു എന്താണ്? 1000-ൽ ഒരാൾ, അതിലെത്തും 1000-ൽ ഒരാളെന്ന് പറയുന്നല്ലേ. ഹരേ കൃഷ്ണ. ഹൃദയജ്ഞാന പ്രപദ്യന്തേ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യ നിയതാസ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അതായത് അല്ലെ, പലവരും അവിടെ ബ്രഹ്മാവിനെ കൊടുത്തിട്ടുണ്ട്, ശിവന്റെ പടം കൊടുത്തിട്ടുണ്ട്, അല്ലെ, ഭഗവതിയുടെ പടം കൊടുത്തിട്ടുണ്ട്. അപ്പൊ പല ആൾക്കാരും ഈ ദേവന്മാരെ പ്രാർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് വെച്ചാൽ അതിലൊന്നും തെറ്റില്ല. കാരണം അതെന്താ ഭൗതിക അഭിലാഷങ്ങളാൽ എന്നാണ് ഇവരെല്ലാം പ്രാർത്ഥിക്കുന്നതാണ്. നമുക്ക് ഓരോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാം പ്രാർത്ഥിക്കുന്നത്. ആ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ആ ഭൗതിക ഇരിക്കുന്ന ഈ ദേവി ദേവന്മാർക്ക് അവർക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സാധനമാണ്. അതെന്താണ്? മോക്ഷം എന്ന് പറയുന്നത്. അത് ഒരേ ഒരാൾക്കേ കൊടുക്കാൻ പറ്റില്ല. എവിടുന്നാണ് വന്നത്? അതായത് പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമേ മോക്ഷം കൊടുക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള എല്ലാ ആൾക്കാരും ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഭഗവാനാൽ സൃഷ്ടിപ്പേര്. അപ്പൊ നമ്മൾ ബ്രഹ്മാവ് എന്ന് പറയുന്നത്, ഇന്ദ്രൻ എന്ന് പറയുന്നുണ്ട്, അല്ലെ, വരുണൻ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് ഭഗവാന്റെ ഓരോ പോസ്റ്റുകളാണ്. ഇപ്പൊ സൂര്യൻ എന്ന് പറഞ്ഞാലും ഇവർക്കൊക്കെ എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഓരോ പ്രളയം കഴിഞ്ഞ ഓരോ സൃഷ്ടി വരുമ്പോൾ ഓരോ പുതിയ പുതിയ വളരെ ശ്രേഷ്ഠപ്പെട്ട ആത്മാക്കളെ അതാത് പോസ്റ്റുകൾ കൊടുക്കുക ചെയ്യുന്ന ആ രൂപത്തിൽ. അപ്പൊ അവർക്കൊക്കെ നമുക്ക് എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ കൃപയാൽ ഭഗവാൻ പറയുന്ന വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഈ ദേവന്മാരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദേവന്മാര് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സാധിച്ചു തരും. പക്ഷെ ആ ദേവന്മാർക്ക് ആരാ പെർമിഷൻ കൊടുക്കുന്നത്? ആ ദേവന്മാർക്ക് പെർമിഷൻ കൊടുക്കുന്നത് ഭഗവാൻ പറഞ്ഞ ഞാനാണ്, അത് ഭഗവാനാണ്. ആ ഭഗവാൻ പെർമിഷൻ കൊടുത്തിട്ടാണ് അവർ തരുന്നത്. അപ്പൊ അൾട്ടിമേറ്റ്ലി ആരാണ് തരുന്നത്? ഭഗവാൻ തന്നെയാണ് നമുക്ക് തരുന്നത്, അല്ലെ. അപ്പൊ ഇവിടെ ഭൗതിക ലാഭങ്ങളെ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് ദേവന്മാരെ ശരണം പ്രാപിക്കും. അതിൽ നിന്നുള്ള ഫലം ഭഗവാൻ എന്താ പറയുന്നത്? എന്തവന്തു ഫലം തേഷാം തദ്ഭവത്തൽപമേധസാം ദേവാൻ ദേവയജ്ഞോയാന്തി മൽ ഭക്തയാന്തി മാമഭി. എന്താ ചെയ്യുന്നത്? മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ആരാധിക്കുന്നതിന് കുറ്റം പറയുന്നില്ല, പക്ഷെ എന്താ പറയുന്നത്? മൂഢന്മാരാണ്. കാരണം എന്താണ്? അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും മാത്രമേ. നമ്മൾ എന്ത് ചെയ്യണം? പൈസയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ധനലാഭത്തിനും അല്ലെങ്കിൽ വേറെ മറ്റുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ദേവന്മാരെ അടുത്തുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലെ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ പറയുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാം വളരെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നു, ആ ദേവന്മാരുടെ ദേവലോകങ്ങളെത്തും. എൻ്റെ ഭക്തന്മാരകത്തെ പരമോന്നതം എൻ്റെ ധാമത്തിൽ എത്തിച്ചേരും. അതായത് നമ്മൾ ഓരോ ദേവന്മാരെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ എന്താണ്? ഗർഭോദശായ വിഷു എന്ന് എന്താ ചെയ്യുന്നത്? താമരയുടെ തണ്ട് വന്നിട്ട് നമ്മുടെ കുളത്തിലൊക്കെയാണ് താമര ഉദ്ദേശിക്കുക കേട്ടോ. താമരയുടെ തണ്ട് വന്നാൽ താമരയുടെ ഏറ്റവും മുകളിലിരിക്കുന്ന ബ്രഹ്മാവാണ്. അപ്പോൾ 1714 ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് 7 ലോകം, താഴേക്ക് 7 ലോകമുണ്ട്. അപ്പൊ ഏറ്റവും ഉയർന്ന പദവിയിൽ നിൽക്കുന്നതാണ് ബ്രഹ്മലോകമാണ് നിൽക്കുന്നത്, അല്ലെ. അതിൻ്റെ ഇടയ്ക്ക് 6 ലോകങ്ങൾ വേറെയുണ്ട്. എല്ലാ ലോകങ്ങളിലുമുള്ള ദേവന്മാർക്കും ഓരോ ദേവന്മാർക്കും ഈ 7 ലോകത്തിലും അവരുടേതായ ലോകങ്ങളുണ്ട്. സ്വർഗലോകം, തപോലോകം, അങ്ങനെ പല പല ലോകങ്ങളും ദേവന്മാർക്കുണ്ട്. അപ്പൊ നമ്മളെ ഓരോ ദേവീ ദേവന്മാരെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അവർക്ക് വേണ്ടി പൂജകൾ ചെയ്തിട്ട് അവരെ സന്തോഷിപ്പിച്ചിട്ട് അവരെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്താൽ മരണശേഷം എന്തായാലും നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത് അതാത് ദേവന്മാരെ, ആരും ദേവി ദേവനും അവരുടെ ലോകത്തിലാണ് നമ്മൾ ചെല്ലുന്നത്. അല്ലാണ്ട് ഒരിക്കലും ഭഗവാന്റെ ലോകത്തിലേക്ക്. അപ്പൊ അവരവരുടെ ലോകത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ സൽക്കർമ്മങ്ങളുടെ ബലമെല്ലാം തീർന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? വീണ്ടും നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജനിക്കുന്ന പറയുന്നത്. അതാണ് ഭഗവാൻ ക്ഷണികമാണെന്ന് പറയുന്നത്. കാരണം നമ്മൾക്ക് എല്ലാം കിട്ടുന്നുണ്ട്. നമ്മൾ ആ ഭഗവാന്മാരെയും ഭഗവതിമാരും അവരെ ലോകങ്ങളിൽ പോയി ആ നല്ല കാര്യങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ, സൽക്കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ തീർന്ന് നമ്മൾ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് വന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് പക്ഷെ അവർക്ക് ദേവീ ദേവന്മാർക്ക് ആരാണ് പെർമിഷൻ കൊടുത്തതും? ഭഗവാനാണ് പെർമിഷൻ കൊടുത്തത്. ഭഗവാൻ കൊടുത്ത പെർമിഷൻ വഴിയാണ് അവർ നമുക്ക് സൽക്കർമ്മങ്ങളെല്ലാം ചെയ്തു തരുന്നത്. അതാണ് അവർ പറഞ്ഞ മൂഢന്മാരാണ്. അല്ലെങ്കിൽ എന്താണ്, അല്ലെ, നമുക്ക് എപ്പോഴും വേണ്ടി തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കണം എന്നാണ് പറഞ്ഞത്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഭഗവാനും നമുക്ക് തരും എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധന നേട്ടവും എത്ര വ്യത്യാസമാണ്. അതായത് ഭഗവാൻ പറയുന്നത്, അല്ലെ, ഒരു കമ്പനിയുടെ ഡയറക്ടറുടെ അടുത്ത് നമ്മൾ പോയിട്ട് ഡയറക്ടറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം നമുക്ക് തരുന്ന സ്ഥാനമാനങ്ങളും ഇതെല്ലാം നമ്മൾ സാധാരണ മാനേജറുടെ അടുത്ത് പോയി കിട്ടുന്ന ഭയങ്കര വ്യത്യാസമുണ്ടല്ലേ.
അതന്നെ ഒരു കമ്പാരിസൺ മാതിരിയാണ് ഭഗവാൻ പറഞ്ഞല്ലേ. ദേവന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതും കൃഷ്ണാബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ കിട്ടുന്നതിന് വ്യത്യാസമുണ്ട്. കൃഷ്ണാബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തൻ സച്ചിത് ആനന്ദാവസ്ഥയിൽ, അതായത് അത്ര ഉയർന്ന അവസ്ഥയിലെ ശാശ്വതമായി വാഴുമെന്നിരിക്കും. എവിടെ എന്താണത്? സച്ചിദാനന്ദ രൂപത്തിൽ എവിടെ ഇരിക്കുന്നത്? ഗോലോക വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും അറിയണ്ട. അവിടെ ഒരു പ്രശ്നങ്ങളില്ലാത്ത സ്ഥലം, ആനന്ദമയമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത്. ഭക്തന് സിദ്ധിക്കുന്ന നേട്ടം ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവ് അതിരറ്റത്രേ. അപ്പൊ നമ്മളോട് എന്താ ചെയ്യേണ്ടതെന്ന് ഭഗവാനോട് പറയുന്നല്ലേ. ഭക്തിയുത സേവനത്തിൽ ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. മറ്റേത് തെറ്റാന്ന് ഭഗവാൻ പറയുന്നില്ല, ദേവന്മാരെയൊക്കെ പ്രാർത്ഥിക്കും. പക്ഷെ ഭഗവാൻ പറയുന്നില്ല അതുകൊണ്ടുള്ള നിങ്ങൾക്ക് ഗുണങ്ങളും എന്നെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഗുണങ്ങളുടെയും ഡിഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞത് മനസ്സിലാക്കണം എന്നാ പറയുന്നത്. നാഹം പ്രകാശ സർവശ യോഗമായ സമാവൃത മൂഢായം നാഭിജാനാതെ ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എൻ്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നും എന്നെ മറച്ചു വെക്കുന്നത്. യോഗമായ എന്ന് വെച്ചാൽ ഭഗവാന്റെ ഒരു ഡോർ കീപ്പറാണ്. അതായത് അത്രയുള്ള ആൾക്കാർക്ക് ഭഗവാനെ പറ്റി ശരിക്കും മനസ്സിലാക്കി എല്ലാം മനസ്സിലാക്കിയാൻ പറ്റി അങ്ങോട്ട് വിടുന്നുള്ളത്. അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന യാതൊരു അർത്ഥം. ഭഗവാനെ മറച്ചു പിടിക്കുന്ന പറയുന്നത് അത് മറച്ചു പിടിച്ചത് എന്തായിരുന്നു? മഹാമായ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ബഹിരംഗ ശക്തിയിൽ പെട്ടിട്ട് നമ്മളിങ്ങനെ ചക്രത്തിപ്പെടുക ചെയ്യുന്നത്. അവർ നിന്നെ മറച്ചു വെക്കുന്നു, തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. ഭഗവാനെ പറ്റി യാതൊരു വിവരം അവർക്കില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ അല്ലേ? ഇതിൽ എല്ലാത്തിൽ നിന്നുണ്ടാവുന്ന കാര്യം എന്താണ്? അജ്ഞാനമാണ്. അജ്ഞാനത്തിമിരാന്തസ്യ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്നല്ലേ. ആ അജ്ഞാനം കൊണ്ടാണ് ഒരു കാര്യവും മനസ്സിലാകുന്നതില്ലാത്തത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അജ്ഞാനത്തെ നമ്മൾ മാറ്റിയെടുക്കാവുന്നതാണ്. അജ്ഞാനത്തെ മാറ്റാൻ ഭഗവാൻ പറഞ്ഞാണ് വിവരമുള്ള ജ്ഞാനിയായ അല്ലെ, ഭഗവാനെ ശരിക്കും അറിയുന്ന ഒരു ആചാര്യനെ കണ്ടുപിടിക്കാന്ന് ആത്മീയ പറഞ്ഞല്ലേ. ആ ആചാര്യനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിയുത സേവനം. ഇത് ഭഗവാൻ ഈ 7 മുതൽ അധ്യായത്തിലെല്ലാം ഭക്തിയുടെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞില്ല. വേറെ ഒന്നും ഭഗവാൻ പറയില്ല. ഭക്തി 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 അല്ലേ. ഭഗവാൻ ആരാണെന്നും ഈ പ്രപഞ്ചത്തിൽ എന്നൊരു ചെറിയൊരു അമീബിയ മുതൽ ഏറ്റവും വലുതായിട്ടിരിക്കുന്ന ആൾക്കാർ വരെയുള്ള എല്ലാവർക്കും ഉള്ള ആ സ്പെസിഫിക് അല്ലെ, ഓരോന്നിനും അതിൻ്റെതായ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ആ സ്പെഷ്യാലിറ്റി ഭഗവാൻ കൊടുക്കുന്നതാണെങ്കിൽ അവർക്ക് അവരെ പ്രത്യേകം തിരിച്ചറിയാനായിട്ട് ആ ശക്തി കൊടുക്കുന്ന ഭഗവാനാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് അതെല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ് എന്ന് മനസ്സിലാക്കി നമ്മളെ കയ്യിലുള്ള നമ്മുടെ കഴിവുകളും ഒന്നും നമ്മുടെ അല്ല. അതെന്താണ്? അതും ഭഗവാന്റെ സൃഷ്ടികളാണ് നമുക്ക് മനസ്സിലാക്കാം. അതിനാണ് ഭഗവാൻ അവിടെ പറയുന്നത് അത് ഞാനാണ്, ഇത് ഞാനാണ്, അത് കൊടുത്തത് ഞാനാണ്, അത് എൻ്റെയാന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ എന്ന വ്യക്തിക്ക് എൻ്റെ കയ്യിൽ യാതൊരു ശക്തിയല്ല. ഈ ഒരു വിരൽ അനങ്ങണമെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലൊരു വൈബ്രേഷൻ ഉണ്ടാകണം. അല്ലാണ്ട് ഭൗതിക ശരീരത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ വിരൽ അനങ്ങുന്ന മനസ്സിൽ ശക്തി ഉണ്ടാവണം. മനസ്സിന് ആര് കൊടുക്കണം? ജീവാത്മാവ് അതിനുള്ള വൈബ്രേഷൻ കൊടുക്കണം. ജീവാത്മാവിന് ആര് കൊടുക്കണം? പരമാത്മാവ് ശക്തി കൊടുക്കണം അല്ലേ. അപ്പൊ അവിടുന്ന് വരുന്ന ശക്തി കൊണ്ടാണ് നമ്മളിതെല്ലാം നടക്കുന്നത്. അത് തന്നെയാണ് എല്ലാ ജീവജാലങ്ങളും നടക്കുന്ന കാര്യം. പിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യാമല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു വാഷിംഗ് മെഷീനിലേക്ക് കറണ്ട് വരണമെങ്കിൽ വീട്ടിലെ മെയിൻ സ്വിച്ചിലേക്ക് വരുന്ന പവർ ഹൗസ് എന്ന് പറയല്ലേ. അപ്പൊ ഇവിടെ വന്നിട്ട് വാഷിംഗ് മെഷീൻ ഞാനാണ് എല്ലാം ചെയ്യുന്നത് പറഞ്ഞ കാര്യമുണ്ടോ? അതേമാതിരിയുള്ള നമ്മുടെ കാര്യം അല്ലെ. ഇത് വെറും ജഡശരീരമാണ്. അത് മനസ്സിലാക്കാതെ നമ്മൾ എന്താണ് ഈ ജഡശരീരമാണ് നമ്മൾ എന്നിട്ട് നമ്മൾ അതിനെ അഹങ്കരിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞ അത് നിങ്ങൾ ചെയ്യുന്ന മൂഢന്മാരാണ്, തെറ്റാണ്. പൂവാമായി എന്ന് മനസ്സിലാക്കുക അല്ലെ. ഭഗവാൻ ആരാണെന്നും ഞാൻ ആരാണെന്നും മനസ്സിലാക്കുക. ഈ ജഡശരീരത്തിന് എന്തെങ്കിലും ഒരു ശക്തി ഉണ്ടായാലും മരണശേഷം ഈ ജഡശരീരം പിന്നെയും ശക്തിയായിട്ടിരുന്നല്ലേ. അതില്ലാത്തോടത്തോളം അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ജഡശരീരം എന്ന് പറയുന്നത് വെറും ജഡം മാത്രമാണ്. വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുനം ഭവിഷ്യാനി ഭൂതാനി മാം തു വേദന കഞ്ചന. അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്ന, അതായത് ഭൂത ഭാവി വർത്തമാനം, 3 കാര്യങ്ങൾ പറയണം. പരമപുരുഷൻ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്ന മേലിൽ വരാൻ പോകുന്നതും എല്ലാം അറിയാം അല്ലെ. ആദ്യമേ അർജുനോട് പറഞ്ഞിട്ടുണ്ടല്ലേ. എന്താ പറഞ്ഞേ? അർജുനൻ ചോദിക്കുന്നത് എങ്ങനെയാ വിവസ്വാന് പറഞ്ഞു കൊടുത്തു എങ്ങനെയാന്ന് ഭഗവാനോട് ചോദിക്കാം. ഭഗവാൻ എന്താ പറയണേ? എനിക്ക് എല്ലാം അറിയാം അർജുന, പക്ഷെ നിനക്കൊന്നും അറിയില്ല. നമ്മളെല്ലാവരും ഇഷ്ടം പോലെ ജന്മങ്ങൾ എടുത്തിട്ടെന്ന് ഭഗവാൻ ഇവിടെയും പറയുന്നതിനാണ്. കഴിഞ്ഞുപോയ എല്ലാ കാര്യവും അല്ലെ. ഈ പ്രപഞ്ചം ഉണ്ടായതെന്ന് ആർക്കും അറിയില്ല, എന്ന് അവസാനിക്കുമെന്നും അറിയില്ല. പക്ഷെ ഭഗവാൻ പറയുന്നത് എനിക്കെല്ലാം അറിയാം അല്ലെ. അതിനിടെ ഭഗവാനാണ്. എനിക്കെല്ലാം അറിയാം. ഈ നടന്നുകൊണ്ടിരുന്ന എനിക്കറിയാം, ഇനി വരാൻ പോകുന്നതും എനിക്കറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതമാണ്. കാരണം നമ്മൾ പല പല ജന്മം എടുത്താലും ആ എടുത്ത ജന്മമൊക്കെ ഭഗവാൻ അറിയാം അല്ലെ. അതിന്റെ കണക്ക് മുഴുവൻ ഭഗവാന്റെ അടുത്തുണ്ട്. ആ കണക്കനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോ ഭൗതിക ശരീരം തരുന്നത് ഭഗവാൻ.
പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഹരേ കൃഷ്ണ. യേഷാം ദ്വന്ദ്ഗതം പാപം ജ്ഞാനാനാം പുണ്യകർമ്മണം തേ ദ്വന്ദ്മോഹ വിമുക്ത ഭജന്തേമാം ദൃഢവ്രത. പൂർവജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്നും വിമുക്തരാകുന്നു. അങ്ങനെ ഒരു ദൃഢനിശ്ചയത്തോടെ എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. അതെ, ഭക്തി സേവനത്തിന്റെ കാര്യം പറയണേ. ഇവിടെ എന്താ ഒരു പടം കൊടുത്തിന് ബുക്കാണ് നോക്കുന്നത്. എന്താ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ എത്ര പ്രത്യേകത എന്ന് വെച്ചാൽ, അല്ലെ, പണ്ട് കാലത്തൊക്കെ നമ്മൾ സംസാരിച്ചോണം, അല്ലെ, ശ്രവണം കീർത്തനം എന്നാണ് പറയുന്നത്. അതായത് ഓരോ കാര്യങ്ങളും മറ്റുള്ളവർക്ക് എത്തിച്ചെന്ന് ഒരു ആചാര്യൻ അടുത്ത ശിഷ്യന് പിറക്കും, ആ ശിഷ്യന്റെ ശിഷ്യനെ പിറത്ത് അങ്ങനെ തന്നെ വരാൻ പുസ്തകങ്ങളൊന്നും ഉണ്ടായില്ല. ശ്രവണത്തിൽ കൂടെ തന്നെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തില്ല. പക്ഷെ ഇപ്പോൾ ഈ ടെക്നോളജി വന്ന ഡിജിറ്റൽ യുഗമല്ലേ. അപ്പൊ എന്താ ചെയ്യണേ, ഓരോരുത്തർക്കും അറിയാനുള്ള കാര്യങ്ങള് ഭഗവത്ഗീത രൂപത്തിൽ വളരെ ചുരുക്കി തന്നിട്ടുണ്ട്. ആ ഭഗവത്ഗീത രൂപത്തിൽ എന്താ ചെയ്യണേ, നമ്മൾ ബുക്കുകളാക്കിയിട്ട് ഇസ്കോൺകാർ എന്താ വെച്ചാൽ അവർ ബുക്കുകളായിട്ട് ഓരോരുത്തർ ഫ്രീ ആയിട്ട് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ചിലർ പൈസ കൊടുക്കുന്നത്, പക്ഷെ ഇഷ്ടംപോലെ ഫ്രീ ആയിട്ട് ഡിസ്ട്രിബ്യൂഷൻ, പ്രബോധന ബുക്കുകളൊക്കെ ഫ്രീ ആയിട്ട് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്ന ചില മൂഢന്മാരായിട്ടുള്ള, അല്ലെ, 4 തരത്തിലുള്ള ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വരില്ല എന്ന് പറയുന്നില്ല ഭഗവാൻ. അങ്ങനെയുള്ളവർക്ക് കൊടുത്ത് പറഞ്ഞു എവിടെയെങ്കിലും, അല്ലെ, ഒരു 100 ആളിൽ ഒരാളെക്കെങ്കിലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചാൽ, അല്ലെ, ആ ചെയ്ത ആൾക്ക് അത്രയും ഒരു നല്ല കാര്യം ചെയ്ത ഒരാൾക്കെങ്കിലും മോക്ഷപ്രാപ്തിക്ക് എത്താൻ പറ്റണം. അയാൾ നന്നാക്കിയെന്നല്ല, അയാൾ ഒരു മോക്ഷത്തിലേക്ക് എത്താൻ പറ്റും. അപ്പൊ ഓരോരുത്തരും കയറി വരുന്നത് ഭഗവാനെ മനസ്സിലാക്കിയ അവർ മോക്ഷത്തിലേക്കുള്ള ആ ഒരു ചെറിയൊരു വൈബ്രേഷൻ അവരുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവരായിട്ട് അവർ ഡെവലപ്പ് ചെയ്യണം. അവരായിട്ട് ഡെവലപ്പ് ചെയ്യുമ്പോൾ അടുത്ത ജന്മത്തിൽ പിന്നത്തിലെ ഭഗവാൻ പറയണ്ടേ, ഓരോ ജന്മം ചെയ്ത് വരുന്നുണ്ടെന്ന് പറയണ്ടേ. അല്ലെ, അങ്ങനെ ചെയ്ത് വരുമ്പോൾ അവർക്ക് പിന്നെ ഏതെങ്കിലും ഒരു ജന്മത്തിൽ അവർക്ക് ഭഗവാനാന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് പരമപദ പ്രാപ്തിക്ക് അതിന്റെ സ്റ്റാർട്ടിങ് ആയിട്ടെങ്കിലും നമ്മളൊരു ഭാഗമാക്കാന്ന് വെച്ചാൽ വളരെ നല്ല കാര്യം, അല്ലേ. അതാണ് നമ്മുടെ പൂർവ്വജന്മങ്ങളും ഈ ജന്മങ്ങളും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങളെ നിർമ്മാർജ്ജനം ചെയ്ത പാപത്തിന്റെ കാര്യങ്ങളെല്ലാം പോയിട്ട് ദ്വന്ദ്മോഹങ്ങളില്ലാതെ, അല്ലെ, 2 എന്നുള്ള കൺസെപ്റ്റില് നമ്മൾ ഭഗവാനെ തന്നെ വിശ്വസിക്കാൻ, യെസ് ഓർ നോ എന്നുള്ള പ്രശ്നം, യെസ് എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമേ പാടുള്ളൂ. ആ ദ്വന്ദ്മോഹന വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ, അതാണ് ഏറ്റവും പ്രധാനം. എന്താണ് നമുക്ക് എന്താണ് വേണ്ടത് നമുക്ക് മനസ്സിലാക്കണം. പിന്നെ അവിടെ യാതൊരു ചാഞ്ചല്യവും പാടില്ല. എൻ്റെ സേവനത്തിൽ മുഴുകുക. സാധിഭൂത അതിദൈവം സാധിയജ്ഞം ചെയ്യേ വിദുർ പ്രാണകാലേ അഭിചമം തേ വിദുർ യുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവൾ ഭൗതിക പ്രപഞ്ചങ്ങളുടെ ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിഞ്ഞ്. ഭോക്താര യജ്ഞ തപസ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ പഠിച്ചു. നമ്മൾ ചെയ്യുന്ന എല്ലാ യജ്ഞത്തിന്റെയും ആർക്ക് വേണ്ടി യജ്ഞം ചെയ്താലും അത് ചെയ്യുന്ന എവിടെയാണ് എത്തുന്നത് ഭഗവാനിലാണ്. നേരത്തെ ഭഗവാൻ നമുക്ക് 6-ാം അധ്യായത്തിൽ പറഞ്ഞത്, അല്ലേ. അതിൻ്റെ തന്നെ വേറെ രൂപത്തിൽ പറയാണ്, എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായത്. നമ്മൾ ദേവന്മാർക്ക് വേണ്ടി ചെയ്താലും എവിടെ ചെയ്താലും എവിടെ എത്തുന്ന സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ, അത് ഭഗവാൻ എന്നറിഞ്ഞ് മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അതായത് നമ്മള് അജാമളന്റെ കഥ കേട്ടിട്ടുണ്ടല്ലേ. അജാമളൻ എന്താ ചെയ്യുന്നത്? അജാമളൻ വലിയ ഭക്തിയായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ മകനെ നാരായണ എന്നുള്ള ഒരു ഇത് കൊടുക്കുക, ഇന്നലെ ഒരു പേരാ മകന്റെ ഇട്ടിരുന്നത്. അപ്പോൾ യമകിങ്കരന്മാർ വന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അജാമളനെ പെട്ടെന്ന് പേടിച്ചിട്ട് നാരായണ എന്നൊറ്റ വിളിക്കുന്നത്. വിളിച്ചത് മകനെയാണെങ്കിലും ആ നാരായണ എന്ന വിളി കേട്ടപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവത് കിങ്കരന്മാരെ പറഞ്ഞയച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ യമകിങ്കരന്മാർ ഒരു സ്ഥലത്ത്, ഭഗവാന്റെ കിങ്കരന്മാർ വേറെ സ്ഥലത്ത് കേട്ടപ്പോൾ കാരണം യമകിങ്കരന്മാർ പേടിച്ചു. കാരണം ഭഗവാന്റെ കിങ്കരന്മാർ വന്നിട്ട് പറഞ്ഞു, ഈ ചാമളൻ എന്നെയാണ് വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഈ ശരീരം വിട്ടു തരാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ യമകിങ്കരന്മാർ എന്ത് ഉടനെ പോയിട്ട് യമനോട് ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? കാരണം യമൻ പറഞ്ഞിട്ടാണ് അവർ വന്നേ, മരണസമയമായി വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ചോദിക്കുന്നു. അപ്പൊ യമൻ പറയും എന്താ പ്രശ്നം? അപ്പൊ പറഞ്ഞു, ഇതാണ് ഉണ്ടായത്, ഞങ്ങളെ കണ്ടപ്പോൾ പേടിച്ച് നാരായണനെ വിളിച്ചപ്പോ ഭഗവാന്റെ കിങ്കരന്മാരാ വന്നിരിക്കുക, അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ യമൻ പറയും, ഭഗവാന്റെ കിങ്കരന്മാർ ഭഗവാന്റെ നാമം ജപിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒരിക്കലും ചെല്ലരുന്നു. അതാണ് പറയുന്നത്, ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം ജപിക്കുന്നത് യാതൊരു നെഗറ്റീവ് കാര്യങ്ങളും വരില്ല എന്ന് നേരത്തെ നമുക്ക് പറഞ്ഞു തന്നേ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അജാമളൻ ഒറ്റ പ്രാവശ്യം നാരായണ എന്ന് വിളിച്ചപ്പോഴേയും ഇത്രയ്ക്കും വലിയ അത്ഭുതം ഉണ്ടായെന്ന് പറയുന്നതിൽ എന്തായാലും നമ്മൾ ദിവസേന ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാലേ
അതൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് കിട്ടാൻ പോകുന്ന ആ ഭക്തി, നമ്മൾ ആ അനുഗ്രഹം, എത്ര ഭഗവാന്റെ അനുഗ്രഹം അല്ലേ. അതാണ് ഇവിടെ പറഞ്ഞത്. ഭഗവാൻ ഇൻഡയറക്ട്ലി പറയുന്നത്, നിങ്ങൾ എൻ്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ആരാ നമുക്കത്? ചൈതന്യ മഹാപ്രഭു പ്രഭാതരെ കൂടെ നമുക്ക് തന്നിട്ടുള്ള ആ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് വേറെ അല്ലേ ഒരു പൈസ ചിലവ് ഒന്നുമില്ല. എന്താ വേണ്ടത്? ഒരു മാല വേണം, ഒരു ജപസന്ധി വേണം അല്ലേ. എന്നിട്ട് നമുക്ക് എപ്പോഴും ചെല്ലാവുന്ന കാര്യമാണ്. എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെല്ലാം അല്ലേ. ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ കാലത്ത് നമ്മൾ കുട്ടികളെ ഒന്നും പണ്ടത്തെ കാലത്തൊക്കെ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും എന്താ ചെയ്യുന്നത്? നമ്മൾ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ പേരിട്ടാ വിളിച്ചിരുന്നത് പേരുകളൊക്കെ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഭഗവാൻ ആ വഴിക്കെങ്കിലും വിളിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഓരോ പേരുകൾ കേട്ടാൽ നമുക്ക് തന്നെ കഷ്ടം തോന്നും അല്ലേ. കേട്ടാൽ തന്നെ നമുക്ക് തന്നെ ആകെ കൺഫ്യൂസ് ആയിപ്പോവും. അപ്പൊ അതേമാതിരി നമുക്ക് മക്കളെ വിളിച്ചിട്ട് അജാമളന്റെ മാതിരി രക്ഷപ്പെടാമെന്ന് വിചാരിക്കണം. അപ്പൊ പറ്റുന്ന കാര്യം എന്താ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. മരണസമയത്ത് വിളിക്കുക എന്ന് പറയുമ്പോൾ അല്ലേ, ആ സമയത്താണ് പെട്ടെന്ന് നമുക്ക് ടെൻഷൻ വരുന്നത്. മരണസമയം എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ പേടിയാണ്. അപ്പൊ മരണസമയത്തെങ്കിലും നമ്മൾ വിളിക്കണം എന്നുണ്ടല്ലോ. നമ്മൾ എപ്പോഴും നമുക്കൊരു പ്രാക്ടീസ് ആയിരിക്കണം. ഭഗവാൻ പറഞ്ഞ പ്രാക്ടീസ്. നമ്മള് ഇഷ്ടം പോലെ 24/7 നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എപ്പോഴും എന്ത് പണി ചെയ്യുമ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഒരു ഗുരുനാഥൻ ഇതേപോലെ എന്താ ചെയ്യുന്നത്? മാല ചെയ്യുമ്പോൾ ബാത്റൂമിൽ ചെല്ലാൻ പാടില്ല. അപ്പൊ ആ ഗുരുനാഥൻ എന്താ ചെയ്യുന്നത്? നാക്ക് കടിച്ചിട്ടാ ബാത്റൂമിൽ പോയിരുന്നത്. അപ്പം ഒരു ശിഷ്യൻ ചോദിക്കണ്ടായി, അതെന്ത് നാക്ക് കടിച്ചു പോകണം. അപ്പൊ തെറ്റായിട്ട് പോലും ബാത്റൂമിൽ ചെന്നിട്ട് ഭഗവാന്റെ നാമം ചൊല്ലിക്കൂടാ. അപ്പൊ ശിഷ്യൻ ചോദിക്കണം എന്താ അറിയോ? അല്ല, അവിടെ വെച്ചിട്ടാണ് പെട്ടെന്ന് മരണം വന്നതിന് എന്താ ചെയ്യുക? ഭഗവാനെ വിളിക്കുക. അപ്പോഴാണ് ആ ഗുരുനാഥന് ബോധം വന്നത്, എന്നേക്കാൾ ബുദ്ധിയുണ്ടല്ലോ, ആ ഈശ്വരനെ മനസ്സിലാക്കിയല്ലോ ശിഷ്യന് തോന്നിയിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, എവിടെ വേണേ ബാത്റൂമിൽ നമ്മളൊക്കെ അശുദ്ധമാവണം, ബാത്റൂമിൽ മാല കൊണ്ടുപോയാലും അവിടെ പോലെ എവിടെ ഇരുന്നാലും നമുക്ക് മഹാമന്ത്രം ചെല്ലാവുന്നുള്ളേ. അതിന് ആരുടെയും ഒന്നും വേണ്ട. നമുക്ക് എവിടെ പോയാലും നമ്മൾ വെറുതെ നടന്നുകൊണ്ടിരിക്കുകയാണ്, മോർണിംഗ് വാക്ക് പോകണം, അല്ലെങ്കിൽ അടുക്കളയിൽ പണിയെടുക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിൽ അടിച്ചു തുറക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലാം. ജപമാലയിൽ ചെല്ലുമ്പോൾ മാത്രം നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം അത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഭഗവാനെ ഓർത്തിരിക്കാണ്ട് നമുക്ക് നാമം ജപിച്ചോണ്ട് അതിന് ഒരു പ്രശ്നങ്ങളും ഇല്ല. നാമം ജപിച്ചുകൊണ്ടിരിക്കാം. മാലയിൽ ജപിക്കുമ്പോൾ മാത്രം കോൺസെൻട്രേഷനോടുകൂടി എപ്പോഴും നമ്മൾ എന്താ പുസ്തകങ്ങൾ നോക്കുമ്പോൾ, ലാപ്ടോപ്പ്, ഈ മൊബൈൽ നോക്കാനുള്ള നിയമങ്ങൾ പറഞ്ഞു കഴിയുന്നതും കാലത്തനുസരിച്ചിട്ട് മാലയിൽ ജപിച്ച് തീർക്കുക 16 മാല. അത് കഴിഞ്ഞ ബാക്കിയുള്ള സമയങ്ങൾ ഭഗവാന്റെ നാമങ്ങളെ ചൊല്ലിക്കൊണ്ടിരിക്കുക. പിന്നെ ഒന്നും മഹാമന്ത്രം ചെല്ലാൻ വേറെ നാമങ്ങളൊക്കെ ഒന്നും അറിയാമെന്നുണ്ടെങ്കിൽ അത് നമോ ഭഗവതേ വാസു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭഗവാനെ പറ്റി ചെല്ലാൻ ഗുണം വെച്ചാല് മരണസമയം നമുക്ക് എല്ലാം എന്താണെന്നറിയില്ലേ, പലവർക്കും നമുക്ക് ചെല്ലാൻ പറ്റും. ചിലപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവര് ജോലിക്കാരിയായിട്ട് വെറുതെ അടുക്കുന്ന സമയത്ത് വർത്താനം പെട്ടെന്ന് അവർക്ക് തലവേദന പറഞ്ഞു, അവിടെ അവരെ വീണ് അവർ മരിക്കുകയും ചെയ്തു. അപ്പൊ അതേമാതിരിക്ക് സംഭവങ്ങൾ വരുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാല് നമുക്കറിയില്ല എപ്പോഴാന്നുള്ളതേ, ആ കാര്യത്തെ പറ്റി നമുക്കറിയില്ല, എപ്പോൾ വേണമെങ്കിലും നടക്കാന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കണം, നമുക്ക് അതിനായിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റും. അപ്പം 24/7 നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചിരിക്കുമ്പോൾ മരണസമയത്ത് നമുക്കത് ചെല്ലാൻ പറ്റും, സ്മരിക്കാൻ പറ്റും. അങ്ങനെ സ്മരിച്ചുള്ള ഗുണം എന്താണെന്നറിയോ? എപ്പോഴും ഭഗവാന്റെ ധാമത്തിലെ നമുക്ക് പോകാൻ പറ്റുന്നതിന് ഭഗവാൻ പറഞ്ഞു തരേണ്ട ഹരേ കൃഷ്ണ